ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഹസീന സ്പേസ്. ഇന്ന് സോസേജിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഹോം മെയ്ഡ് സോസേജസ്. സാധാരണ എല്ലാവരും ഫ്രോസൺ സോസേജസ്സല്ലേ വാങ്ങുന്നത്. അത് എത്ര അൺഹെൽത്തി ആണെന്ന് എല്ലാവർക്കും അറിയാം. പ്രോസസ്ഡ് ചീസ്, പ്രോസസ്ഡ് മീറ്റ് വളരെ അൺഹെൽത്തിയാണ്, ക്യാൻസർ വരെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സ്വന്തം വീട്ടിൽ നിന്നുണ്ടാക്കുന്ന സോസേജ്, അതും അതേ ടേസ്റ്റും രുചിയുമുള്ള സോസേജാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ ജസ്റ്റ് എനിക്ക് തോന്നുന്ന ഒരു 5 to 10 minutes അല്ലാണ്ട് അതിൻ്റെ അപ്പുറം സമയം വേണ്ട അതുണ്ടാക്കാൻ. അപ്പം എല്ലാവരും വാച്ച് ചെയ്യുക, ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റും പ്ലീസ് അയക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ലേറ്റസ്റ്റ് വീഡിയോസൊക്കെ കാണാൻ പറ്റൂ. ഇവിടെ ഞാൻ 300 grams ചിക്കൻ എടുത്തിട്ടുണ്ട്, ബോൺലെസ് ചിക്കന്. അത് ഞങ്ങൾക്ക് ഫൈനായിട്ട് മിക്സിയിലിട്ട് അരക്കാം. ഇത് ഞാൻ ഫൈനായിട്ട് അരച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞങ്ങൾക്ക് 1 teaspoon പെപ്പർ പൗഡർ, വൈറ്റ് പെപ്പർ പൗഡറാണ് ഇടുന്നത്. 1 teaspoon വൈറ്റ് പെപ്പർ പൗഡർ, വൈറ്റ് ഒരു 1/2 teaspoonോളം ജിഞ്ചർ പൗഡർ, ഒരു 1 teaspoon ഓറിഗാനോ, ഒരു 1/2 teaspoonോളം ഗാർലിക് പൗഡർ, ഒരു 1 teaspoon ചില്ലി ഫ്ലേക്സ്, 1 teaspoon ചില്ലി പൗഡർ, 1 teaspoonോളം ചില്ലി പൗഡർ ഇട്ട് ഒരു 1 teaspoon സോയ സോസ്, 2 tablespoons ഓൾ പർപ്പസ് മൈദ, 1 tablespoon കോൺ ഫ്ലോർ, ഒരു 1 tablespoon കോൺ ഫ്ലവറും, 1 teaspoon ഉപ്പ്, 1 teaspoon ഉപ്പും കൂടി ആഡ് ചെയ്ത് നമുക്ക് ഇതിനൊന്നും കൂടി മിക്സ് ചെയ്യാം. ഇത് ഞാനൊരു നല്ല സോഫ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. ഇതാ നല്ല സ്മൂത്തായിട്ട് അരച്ചിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇടാം. കയ്യിൽ കുറച്ച് എണ്ണ തടവാം. ഇതിനെ നമുക്ക് യൂണിഫോമിൽ കുറച്ച് ബോൾസ് ആക്കി വെക്കാൻ മതി. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് സോസേജസ് ഉരുട്ടി വെച്ചിട്ടുണ്ട്, അതിൽ ഞങ്ങൾക്ക് പാക്ക് ചെയ്യണം. അപ്പോൾ ഇതെടുത്ത് ഒരു അലുമിനിയം ഫോയിൽ വെക്കാം. അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് ഉരുട്ടി എടുക്കാം. നമുക്ക് ഇപ്പോഴത്തെ നല്ലോണം സീൽ ചെയ്യാം.
അതുപോലെ എല്ലാം ചെയ്യാം. എല്ലാം റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇതിനെ വേവിക്കാം. നല്ലോണം തിളക്കുന്നുണ്ട്. ഈ തിളക്കുന്ന വെള്ളത്തിൽ ഞങ്ങൾക്ക് ഇതിനെ ഇടാം. ഇതിന് 20 മിനിറ്റ്സ് സമയം നോക്കി വെച്ചോ. ഈ 20 മിനിറ്റ്സ് നമുക്ക് ഇതിനെ മൂടി വെച്ച് വേവിക്കാം. 20 മിനിറ്റ്സായി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇത് ഓരോന്നായിട്ട് എടുത്ത് പുറത്തിടാം. എന്നിട്ട് തണിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഇതിനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് കാണിച്ചു തരാം എങ്ങനെയാന്ന്. അതിൻ്റെ ശരിയായ സോസേജസ് തന്നെ ഞങ്ങൾ കടയിൽ നിന്ന് ഫ്രോസൺ വാങ്ങുന്നില്ലേ, അത് അത്ര ഹെൽത്തി അല്ല. അതെങ്ങനെയാണ് വരുന്നത് നമുക്ക് ആർക്കും അറിയില്ല. ഇത് എന്തൊക്കെയാണ് അരച്ചിട്ടാണ് നമുക്ക് കൊണ്ടുവരുന്നതെന്ന് ചിലപ്പോൾ അത് തീരെ വേണ്ടാത്ത പാർട്സൊക്കെ ആയിരിക്കും. ക്ലീൻ ചെയ്യാത്ത സാധനതായിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് ധൈര്യത്തിൽ കഴിക്കാൻ പറ്റും. നല്ല ഫ്രഷും നല്ല നീറ്റായിട്ട് ഉണ്ടാക്കിയ സോസേജസാണിത്. ശരിയായ സോസേജസ്. നല്ല അടിപൊളിയായിട്ടുള്ള സോസേജസ് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇത് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. സാധാരണ കഴിക്കുന്ന ഇങ്ങനെ. ഇനി ഞാൻ ഒരു ഇതിൻ്റെ ഇത് എങ്ങനെയാണ് ഒരു സ്നാക്കായിട്ട് കഴിക്കുന്നത് അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനതിൽ ഈ സോസേജസിൽ കുറച്ച് ഒരു 1/4 ടീസ്പൂണിൽ കുറച്ച് മുളക് പൊടി ഒരു ഷൈനിന് വേണ്ടിയിട്ട്. അതിൻ്റെ ആവശ്യമില്ല, ഇതിലെല്ലാ ഫ്ലേവേഴ്സും വന്നുകൊണ്ട് മുളകിൻ്റെ ആവശ്യമൊന്നും ഇല്ല. പക്ഷേ ഇതിനൊരു കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഓയിലിലേക്ക് അത് ഇടാം. എന്നിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്യാം. സ്ലൈറ്റായിട്ട് സോട്ടേ ചെയ്ത് മാത്രം ഫ്രൈ എന്ന് പറയുന്നില്ല, ഒന്ന് സോട്ടേ ചെയ്യാം. ഇത് പറഞ്ഞനെയും കഴിക്കാം. ഇങ്ങനെ തന്നെ വെറുതെ കുട്ടികളെ കയ്യിൽ കൊടുത്താലും കുട്ടികൾക്ക് ആ പ്രോട്ടീനൊക്കെ വയറ്റിലെത്തും. വെറുതെ കഴിക്കാം. പക്ഷേ ഇത് ഞാനൊന്ന് ഞങ്ങൾക്ക് വലിയക്ക് വേണ്ടിയിട്ട് ഇത് ചെറിയ കുട്ടികൾക്കും എല്ലാം സാൻഡ്വിച്ചായിട്ട് കഴിക്കാം. ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഫ്രോസൺ കിട്ടുന്നതിനേക്കാളും എത്രയോ ടേസ്റ്റ് കൂടുതലാണ്. നമ്മൾ ഈ ഒറിജിനൽ സ്റ്റഫെല്ലാം ഉപയോഗിക്കാൻ ഫ്രോസണിലാവുമ്പോൾ അവരെന്താ അരച്ചെടുക്കുന്ന ചിക്കൻ്റെ ഏത് പാർട്ടാണ് അരച്ചെടുക്കുന്നത് ഒന്നും നമുക്കറിയില്ല. ഇതാകുമ്പോൾ നമ്മൾ ബ്രസ്റ്റ് പീസ് മാത്രം എടുത്ത് അരച്ച് ഇതാക്കിയതല്ലേ. ഇതിനെ നല്ലോണം സോട്ട് ചെയ്ത് ഒരു 5 മിനിറ്റ്സ് ഇങ്ങനെ ചെറിയ തീയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഈ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് ഇറച്ചിയോ ഒന്നും ഇല്ലെങ്കിലും സൈഡായിട്ട് ഇത് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അത് നമ്മൾ ഞാൻ സാധാരണ ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മൾ ഈ നെയ്ച്ചോറിന് ചപ്പാത്തിക്ക് ഇതൊക്കെ ഇത് ഉണ്ടാക്കാണ്ട്. എൻ്റെ മോള് ഫ്രോസിന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. ഇത് എത്ര പറഞ്ഞാലും കേൾക്കൂല. അവൾക്ക് ഗൾഫിൽ നിന്നൊക്കെ വെളുപ്പിക്കും, ഗൾഫിൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൽ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പം ഗൾഫിലെ നല്ലതാണ്. നമ്മൾ ആരോഗ്യം എന്താ വേണ്ടതെന്ന് ചോദിച്ചാലും ഉടനെ പറയാം നമുക്ക് സോസേജസ് വേണം അതും. പക്ഷേ ഇതുണ്ടാക്കി ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ഈ ഇത് വാങ്ങാൻ ഇത് ഗൾഫിൽ നിന്നും എത്തിക്കാനെല്ലാം നിർത്തി. അപ്പോൾ ഇവിടുന്ന് വാങ്ങാറേ ഇല്ല, നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങാറേ ഇല്ല. ഗൾഫിലേതാവുമ്പോൾ പിന്നെയും കുറച്ചത് അത്ര ഇതുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഗൾഫിൽ നിന്നെങ്കിലും എത്തിക്കുന്നത്. ഇത് ഫ്രൈ ചെയ്യണമെന്ന് ആവശ്യമില്ല. ഇത് വെന്തവാഴ ഞങ്ങൾ ബോയിൽ ചെയ്തില്ല. ബോയിൽ ചെയ്തിട്ട് കഴിച്ച വാഴ കഴിക്കാൻ പറ്റും. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി കുറച്ച് മല്ലിയില ഇടും ഒന്ന് വാട്ടാൻ. ഒന്ന് സോട്ട് ചെയ്യാൻ മാത്രം ചെറുങ്ങനെ അതിൻ്റെ ഒരു പച്ച ചുഴ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രം. പച്ച ചുഴ ഇഷ്ടമുള്ള ആൾക്കാർക്ക്
അത് വാട്ടിയൊന്നും വേണ്ട, ഇതിനെ തന്നെ കഴിച്ചാൽ മതി. സോൾട്ടൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ സോൾട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് സോൾട്ടൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ ഡിഷ് ഔട്ട് ചെയ്യാം. നമുക്ക് ഇതിനെ ഡിഷ് ഔട്ട് ചെയ്യാം.